ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ആൻഡ് വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ട്രാവൽ വ്ളോഗുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് കണ്ണൂരിലുള്ള മാട്ടൂൽ പെറ്റ് സ്റ്റേഷനിലേക്കാണ്. അപ്പം കുറേ ആയി ഇങ്ങോട്ട് വരണം എന്ന് വിചാരിച്ചിട്ട് ഇവിടുത്തെ അടിപൊളി ഓരോ റിവ്യൂസൊക്കെ കാണുമ്പോൾ ശരിക്കും വിചാരിക്കും കേട്ടോ ഇവിടെ വരണം എന്ന്. അപ്പം എന്തായാലും ഈ പ്രാവശ്യം ഹസ്ബൻഡ് വന്നപ്പോൾ നമുക്ക് ഇവിടെ പോകാനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായി. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരെ പാർക്ക് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പെയ്ഡ് പാർക്കിംഗ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവിടെ ഒന്ന് പാർക്ക് ചെയ്തിട്ട് നമ്മൾ എൻട്രൻസ് ഫീ എടുക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എൻട്രൻസ് ഫീ എന്ന് പറയുന്നത് 30 രൂപയാണ്. വീക്ക് ഡേയ്സിൽ, വീക്കെൻഡ്സ് ആകുമ്പോൾ അത് 50 ആയിട്ട് മാറും. അത് പക്ഷേ നോമിനൽ ഫീ ആണ്. നമുക്ക് ശരിക്കും അകത്തേക്കുള്ള ആ ഒരു മൊത്തമായിട്ടൊന്നും കാണാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇത് ചെറിയൊരു എമൗണ്ട് മാത്രമാണെന്ന്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ എൻട്രൻസ്. അപ്പം ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തി തന്നെയാണ്, പറയാണ്ടിരിക്കാൻ വയ്യ. ശരിക്കും നല്ല ക്ലീനായിട്ട് അവർ വെച്ചിട്ടുണ്ട്. ആനിമൽസിനെ ആയാലും അതിൻ്റെ ആ ഒരു കൂടും ഒക്കെ അടിപൊളിയായി നല്ല വൃത്തിക്കാണ് കേട്ടോ വെച്ചത്. അതാണ് എനിക്ക് ഇവിടുത്തെ മെയിനായിട്ട് തോന്നിയിട്ടുള്ളത്. നമ്മൾ കയറുമ്പോൾ തന്നെ ഇവിടെ കാണുന്നത് ഈ ഒരു ഹോസും അതുപോലെ രണ്ട് ഓസ്ട്രിച്ചിനെയാണ്. നമുക്ക് ഇങ്ങനെ തൊടാനും അതുപോലെ ഓരോ പെറ്റ്സിനെയും നമുക്ക് ശരിക്കും അടുത്ത് പോയിട്ട് കാണാൻ തന്നെ പറ്റുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങളെന്തായാലും ഇതിൻ്റെ കാശുകളൊക്കെ കണ്ടു വെക്കും. ഞാൻ ഈ ലൊക്കേഷൻ്റെ ഇത് ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പം പറ്റാവുന്നവരൊക്കെ പോയി കാണുക. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് കണ്ണൂർ സിറ്റിന്ന് ട്രാവൽ ചെയ്യാൻ ഏകദേശം ഒരു മണിക്കൂർ എടുത്തു കേട്ടോ. അത്രയും എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് പോയിട്ട് ഒരു ഏകദേശം 1-2 മണിക്കൂർ സ്പെൻഡ് ചെയ്യാവുന്ന ഒരു സംഭവമാണ് ഇവിടെ. അപ്പം അങ്ങനെ പ്ലാൻ ചെയ്ത് പോകാവുന്നവരൊക്കെ ഒന്ന് പോയി കാണുക കേട്ടോ എന്തായാലും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ.
അപ്പോൾ നമ്മൾ ശരിക്കും ഒരു ദിവസം അടിപൊളിയായിട്ടാണ് കഴിഞ്ഞു കേട്ടോ ഇവിടെ വന്നിട്ട്. മക്കളും അതുപോലെ നമ്മളൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഈ ഒരു സ്പേസ് കണ്ടതിൽ തന്നെ. ശരിക്കും അടിപൊളിയായിരുന്നു കേട്ടോ. പെറ്റ് സ്റ്റേഷൻ എന്ന് പറയുകയാണെങ്കിൽ അവർ ഇവിടുന്ന് ഈ പെറ്റ്സിനൊന്നും അങ്ങനെ സെയിലൊന്നുമില്ല ഇവിടെ. ഇതിപ്പം ശരിക്കും പബ്ലിക്കിനായിട്ട് ഇങ്ങനെ തുറന്നു വെച്ചിരിക്കുകയാണ്. ഇവിടെ പ്രാവുകളൊക്കെയാണ് കൂടുതലായിട്ട് ഇപ്പോൾ സെയിലുള്ളത്. ബാക്കി ഒരു ബേർഡ്സോ ആനിമൽസോ ഒന്നും സെയിലുള്ളതല്ല കേട്ടോ. അതുപോലെ ഇവിടെ നമ്മൾ ഇപ്പം വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, കയ്യിലൊക്കെ വെച്ചിട്ട് ബേർഡ്സിനൊക്കെ നമ്മൾ കയ്യിലൊക്കെ എടുത്തിട്ടുള്ള ബേർഡും അതുപോലെ ഇഗ്വാന അതൊക്കെ നമ്മൾ കയ്യിലെടുക്കാൻ എക്സ്ട്രാ പാസ് എടുക്കണം കേട്ടോ. അതിനൊരു ചെറിയൊരു എമൗണ്ട് ഉണ്ട്, ഒരു 100 rupees ഒരു പാസ്സാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായത്. അപ്പം അതെടുത്തിട്ട് വേണം നമുക്ക് ഇത് ഈ ആനിമൽസിനൊക്കെ കയ്യിലൊക്കെ പിടിക്കാൻ പറ്റും. അപ്പം ശരിക്കും അടിപൊളിയായിരുന്നു ഈ ഒരു ലൊക്കേഷനും, ഒരുപാട് ഇഷ്ടപ്പെട്ടു പെറ്റ് സ്റ്റേഷൻ. അപ്പം ശരിക്കും എന്താണ് മുന്നേ വരേണ്ടതായിരുന്നു എന്ന് തോന്നിപ്പോയി കേട്ടോ, അത്രയും നല്ല ഒരു ലൊക്കേഷനായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പുറത്തിറങ്ങി നമ്മൾ ഒരു അടുത്തുള്ള ഒരു ചെറിയൊരു പീടിക ഉണ്ടായിരുന്നു, അവിടെയും കൂടി കയറി നല്ല എല്ലാവരും ചില്ലൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ പോയത്. ശരിക്കും നല്ലൊരു വ്യൂ തന്നെയായിരുന്നു അവിടെ. അപ്പം എല്ലാവരും ഇവിടെ കുട്ടികളൊക്കെ കൊണ്ട് വന്ന് കാണിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് എഴുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയർ ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.